കാര്യങ്ങളൊക്കെ നടന്നല്ലേ? ഓ സമാധാനമായി, ഞാൻ ഇല്ലാതെ നീ ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്തല്ലോ. കച്ചവടമൊക്കെ നടന്നു. പിന്നെ അളിയ, പിന്നെ നമ്മൾ ഉദ്ദേശിച്ച അത്രയും പൈസ കിട്ടിയില്ല. കാര്യം വെച്ചാൽ അവര് മറ്റേ പകുതിയേ തന്നുള്ളൂ. 50 തരണ്ടാണ് അളിയ, 25 തന്നുള്ളൂ. അല്ലെ 5% അല്ലേ നമ്മൾ പറഞ്ഞത്? ആണളിയ, പക്ഷെ അത് കച്ചവടം നടന്നു കഴിഞ്ഞപ്പോ പിന്നെ അവര് ഇതേ തന്നുള്ളൂ, 25 തന്നുള്ളൂ. നമ്മള് 50 പറഞ്ഞ് ഇതൊക്കെയാണ് ഞാൻ. ആ 25 ഇപ്പൊ പോട്ടെ. അല്ലേ, ആ 25 നമ്മുടെ റഫീഖല്ലേ നമുക്ക് ആ സ്ഥലം കാണിച്ചു തന്നത്. അപ്പൊ അവ അന്നേ പറഞ്ഞു നമുക്ക് കിട്ടുന്നതിന്റെ പകുതി പൈസ വേണോന്ന്. അങ്ങനെ 12,500 അവന് കൊടുത്തു. പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയത് 12,500 രൂപയാണ്. എന്റെ അളിയ, ഇതൊക്കെ ആദ്യമേ നമ്മൾ ഇങ്ങനെയൊക്കെ സംസാരിച്ച് വെച്ച് ഇപ്പൊ 12,500 ഉള്ളൂ അല്ലേ? ഞാൻ ഈ റഫീഖ് പറഞ്ഞ സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിട്ട് അതിന്റെ തൊട്ടപ്പുറത്തേക്ക് മറ്റേ രാജൻ ചേട്ടല്ലേ. റഫീഖ് എന്ത് പറഞ്ഞോ സത്യമാണോ? അല്ല, റഫീഖ് പോയി വിലയൊക്കെ പറഞ്ഞത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിട്ട് രാജൻചേട്ടനല്ലേ അതിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത്. അയാളെടുത്ത് പോയൊന്ന് സംസാരിച്ചായിരുന്നു. അയാൾ അപ്പോഴേ തന്നെ അയാൾ എൻ്റെ കൂടെ ഒരു എർത്താട്ടം കൂടി. അപ്പൊ അയാൾ പറഞ്ഞ് കച്ചവടം നടന്നു കഴിയുമ്പോൾ കാണണമെന്ന് പറഞ്ഞായിരുന്നു അളയെ. പിന്നെ അയാൾക്ക് ഞാൻ 2,500 ഇതിനകത്തു നിന്ന് കൊടുക്കേണ്ടി വന്നു. അത് കാണണമെന്നല്ലേ അയാൾ പറഞ്ഞുള്ളൂ. അതൊരു കുപ്പി ഏറ്റെടുത്ത് കൊടുത്താൽ പോലെ. എന്റെ അളി, അയാൾ എർത്താട്ടം കൂടി അളിയാ, എന്ത് ചെയ്യാനാണ്? ഞാൻ ചെല്ലുമ്പോ എല്ലാം അയാൾ അവിടെ നിൽക്കുകയല്ലേ. അപ്പൊ 2,500 അത് പോയി. ആ പോയിട്ട് ബാക്കി 10 ഉണ്ടല്ലേ, 10 ഉള്ളതാവട്ടെ. അല്ലല്ലേ, ആ 10 വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇവര് സ്ഥലം കാണാൻ വന്നപ്പോഴേ നമ്മുടെ ബിജു ഇല്ലേ, ബിജുവിനെയാണ് ആ വണ്ടിക്കകത്ത് കയറ്റി വിട്ടത്. അവൻ പോകുന്ന വഴിക്ക് ഭയങ്കരമായിട്ട് നമ്മളെപ്പറ്റി എന്നെ ആളിനെ പറ്റി ഭയങ്കരമായിട്ടൊക്കെ പൊക്കിയൊക്കെ പറഞ്ഞ് അപ്പോൾ അവരെ കൊണ്ടുവന്ന് സ്ഥലമെല്ലാം കാണിച്ചിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ മൊത്തം പൊക്കിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, കച്ചവടം കഴിയുമ്പോൾ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ കരുതി ഒരു കുപ്പി എടുത്ത് കൊടുത്താൽ തീരുമെന്ന് കരുതിയത്. പക്ഷെ അവനും വിട്ടുപോയില്ലേ, അവനും കൊടുക്കേണ്ടി വന്ന് 2,500. ഏഴായിരത്തി അഞ്ഞൂറ്. അല്ലേ, ആ 7,500 വേറൊരു പ്രശ്നം കൂടി ഉണ്ടല്ലേ അളയാ. നമ്മുടെ എന്തോ പ്രശ്നമാണ് അളയാ, സ്ഥലം വാങ്ങിക്കാൻ വന്ന കോശിയില്ലേ, കോശിയുടെ ഡ്രൈവർ മനു, അവനല്ലേ നമുക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ട്. അയാളെ മനുവെ കിടന്ന് എപ്പോഴും സംസാരിച്ച് സംസാരിച്ചല്ലേ ഈ കച്ചവടം ചാലുവാക്കി എടുത്തത്. മനുവിനും കൊടുത്തളയാ 2,500. ഇനി 5,000 ഉണ്ടല്ലേ. ഇത്രയും വലിയ കച്ചവടം നടന്നിട്ട് 5,000 രൂപ. അല്ലേ, ആ 5,000-ൽ 2,500 എൻ്റെ നീ എടുത്തിട്ടുണ്ട്, എൻ്റെ കമ്മീഷൻ. പിന്നതാ അളിയൻ്റെ 2,500. വേണ്ട, 2,001. പിന്നെ അളിയ ഇതിലേ ഞാൻ 1,000 രൂപ എടുക്കുവോ? മെനെ ഞാൻ അളിയൻ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വാങ്ങിച്ചില്ല, കച്ചവടം നടക്കുമ്പോൾ പൈസ എടുത്ത് തരാമെന്ന് പറഞ്ഞല്ലേ. ആ ആ പൈസ അതാ ബാക്കി 1,500. ഇതാ പിടിയളിയാ, ഇത് പൈസ ഇല്ല, അങ്ങോട്ട് വാങ്ങിക്കും. അളിയ വൈകിട്ട് അങ്ങോട്ടൊന്ന് ഇറങ്ങണേ, നമുക്കൊന്ന് ഇരിക്കാം, വേറൊരു കച്ചവടമൊത്തു ഒന്നും ഉണ്ടോ, ഒന്ന് സംസാരിക്കണം. ശരി തങ്ക, ഇറങ്ങട്ടെ. ശരി സാറേ, ഓക്കെ. ഈ 1,500 രൂപ കിട്ടുമെന്ന് കരുതിയിട്ടാണടാ നീ എൻ്റെ സ്കൂട്ടറിന് വില പറഞ്ഞത്. എന്തായാലും ഇത് ഞാൻ എടുക്കുക. ഇത് അവസാനം വാങ്ങിയ 2,500 കൂട്ടിക്കോ, എന്നാലും 1,000 രൂപ കുറവല്ലേ. അതപ്പോൾ തരും, അപ്പം 1,000 രൂപ വീണ്ടും കിടം. എന്റെ ക്ലീറ്റോ വരും വരും എന്ന് പറഞ്ഞിട്ട് അവസാനം വന്ന്, പക്ഷെ അത് വന്നതിലും വേഗത്തിൽ പോയി. സുരേഷ് കോവിഡ് ആരെങ്കിലും ആണോ? അല്ല, ദേ വന്നു ദാ പോയി എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു രീതി, അതുകൊണ്ട് ചോദിച്ചത്.